ഹായ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു 1 kg വരുന്ന ബട്ടർ സ്കോച്ച് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ബട്ടർ സ്കോച്ച് കേക്ക് നമുക്കറിയാം നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ അതെങ്ങനെയാണ്, നമുക്ക് ഓവനൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്നതേ ഉള്ളൂ. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ബട്ടർ സ്കോച്ച് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അതിൻ്റെ ബേസ് ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് 1 cup മൈദയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് 1 teaspoonനോളം ബേക്കിംഗ് പൗഡറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്കൊരു 1/2 teaspoonനോളം ബേക്കിംഗ് സോഡ ഇടുന്നുണ്ട്. പിന്നെ 1 നുള്ള് ഉപ്പ്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഒരു 2-3 പ്രാവശ്യം അരിച്ചെടുത്ത് വെക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ കേക്ക് നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ നന്നായിട്ട് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വെക്കാം. അടുത്തായിട്ട് നമുക്ക് വെറ്റ് ഇൻഗ്രീഡിയൻസ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ 4 മുട്ടയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാനിപ്പോൾ ബട്ടർ സ്കോച്ചിൽ തന്നെ നമുക്ക് എസെൻസ് വാങ്ങാൻ കിട്ടും ടൈഗറിൻ്റെ. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു 1/2 teaspoonനോളം ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു 1/2 teaspoonനോളം വാനില എസെൻസും കൂടെയാണ് ഒഴിക്കുന്നത്. ബട്ടർ സ്കോച്ച് കേക്കിൻ്റെ എസെൻസ് ഒഴിക്കുമ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബേസിന് തന്നെയും നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇനി അതില്ലാന്നുണ്ടെങ്കിൽ വാനിലയുടെ ആ ഒരു ഇത് മാത്രം നമ്മൾ 1 teaspoonനായിട്ട് ഒഴിച്ചാൽ മതി. ഇനി നമുക്കിത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് എടുക്കാം. ഒന്ന് ബീറ്റായി വരുമ്പോൾ നമുക്ക് 1 cup പൊടിച്ച പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഒരുമിച്ചിടേണ്ട കാര്യമില്ല. നമുക്കൊരു 2-3 പ്രാവശ്യമായിട്ട് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഫ്ലഫി ആയിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. നമുക്കൊരു 1/4 cup പഞ്ചസാര പൊടിച്ചാൽ തന്നെ നമുക്ക് 1 cup പഞ്ചസാര കിട്ടും. നമുക്കത് ബീറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ മുട്ട നല്ല പതഞ്ഞ് പൊങ്ങി വന്നിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും. ഇതിലേക്ക് ഞാനൊരു 2 tablespoonനോളം സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഓയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അധികം നേരം ഇട്ട് ബീറ്റ് ചെയ്യരുത്. അതേപോലെ തന്നെ ലോ സ്പീഡിലിട്ട് ബീറ്റ് ചെയ്യുന്നതാവും നല്ലത്. അല്ലെങ്കിൽ നമ്മുടെ മുട്ടയൊക്കെ താന്നു പോകാനുള്ള ഒരു ചാൻസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നമുക്ക് ഒരു 2-3 പ്രാവശ്യമായിട്ട് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഫോൾഡ് ചെയ്ത് എടുക്കുകയാണ് വേണ്ടത്. അതോടൊപ്പം തന്നെ ഞാനൊരു 1/4 cup പാലും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, റൂം ടെമ്പറേച്ചർ ആയിട്ടുള്ളത്. അതും കൂടി നമുക്ക് മിക്സ് ചെയ്തിട്ട് പാലും അതേപോലെ തന്നെ പൊടിയും മാറി മാറിയിട്ട് മിക്സ് ചെയ്ത് പതുക്കെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് എടുക്കാം. ഇപ്പം നമ്മുടെ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കേക്ക് ടിന്നിലേക്ക് മാറ്റാം. ഞാനിപ്പോൾ ഒരു 8-inch കേക്ക് ടിന്നാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിൻ്റെ സൈഡിലും താഴെയൊക്കെ ഞാൻ ബട്ടർ പേപ്പർ ഇട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കാണാൻ പറ്റും ഒരു റിബൺ കൺസിസ്റ്റൻസിയിലേക്കാണ് കറക്റ്റായിട്ട് നമുക്ക് ബാറ്റർ വരിക. നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ബാറ്ററൊക്കെ ഇപ്പോൾ കേക്ക് ടിന്നിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു 6-7 പ്രാവശ്യം ടാപ്പ് ചെയ്തിട്ട് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. ഒരു 5 മിനിറ്റോളം പ്രീ ഹീറ്റ് ചെയ്ത പാനായിരുന്നു കേട്ടോ ഇത്. ഇതിലേക്ക് വേണം നമ്മൾ എടുത്ത് വെക്കാനായിട്ട്. അതേപോലെ തന്നെ ഗ്യാസിൻ്റെ ഫ്ലെയിം നമ്മൾ എപ്പോഴും ഒരു മീഡിയത്തിന് കുറച്ച് മുകളിൽ വെക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ കരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അടുത്തായിട്ട് നമുക്ക് കേക്കിലേക്ക് വേണ്ടിയിട്ടുള്ള പ്രാലയും റെഡിയാക്കാം. ഞാനിപ്പോൾ ഒരു പാൻ വെച്ച് ചൂടാക്കി ഇതിലേക്ക് 1/4 cup നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ കാഷ്യു അതേപോലെ തന്നെ ബദാമും കൂടിയാണ് എടുത്തിരിക്കുന്നത്. ജസ്റ്റ് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് ആദ്യം എടുക്കാം. ഒന്ന് റോസ്റ്റ് ആയി കഴിയുമ്പോൾ നമുക്കിത് അടുപ്പത്ത് നിന്ന് മാറ്റാം. അതിനുശേഷം നമ്മൾ അതേ പാനിലേക്ക് ഞാനിപ്പോൾ 1/4 cup പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത് കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ഒട്ടും വെള്ളം ഒന്നും ചേർക്കുന്നില്ല. ലോ ഫ്ലെയിമിൽ നമ്മൾ ഇങ്ങനെ പാനിലിട്ടിരുന്നാൽ മതി. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ തന്നെ നിറം മാറുന്നതായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ പഞ്ചസാരയൊക്കെ കാരമലൈസ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങനെ നിറം മാറാനായിട്ട് വെയിറ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ടേസ്റ്റൊക്കെ അങ്ങ് മാറിപ്പോകും. ഇതിലേക്ക് ഞാനിപ്പോൾ 1 tablespoonനോളം ബട്ടറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അത് സോൾട്ടഡ് ബട്ടറാണ് നല്ലത്. ഇനി അൺസോൾട്ടഡ് ആണ് നിങ്ങൾ ചേർക്കുന്നതെങ്കിൽ കുറച്ച് ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതിയാകും. നമ്മൾ പ്രാലൈനൊക്കെ സോൾട്ടഡ് ബട്ടർ ആഡ് ചെയ്യുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. ഇതൊന്നും നമ്മൾ മിക്സായി വരുമ്പോൾ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ നട്ട്സും കൂടി ഇട്ട് കൊടുത്ത് പെട്ടെന്ന് തന്നെ ഇളക്കാം. അതിനുശേഷം നമുക്ക് ഒരു ബട്ടർ പുരട്ടി വെച്ചിരിക്കുന്ന പ്ലേറ്റിലേക്ക് ഇത് മാറ്റാം. കാരണം പെട്ടെന്ന് തന്നെ ചൂടോടുകൂടി തന്നെ ഇടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് തിക്കാകും. എന്നിട്ട് നമുക്ക് ജസ്റ്റ് നമ്മുടെ തവി വെച്ചിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇത് കറക്റ്റായിട്ട് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് പാത്രത്തിൽ നിന്നൊന്ന് തട്ടുമ്പോൾ തന്നെ അത് വിട്ടുപോകുന്നുള്ളൂ.
അടുത്തായിട്ട് നമുക്ക് കേക്കിന് ആവശ്യമായിട്ടുള്ള സോസ് റെഡിയാക്കാം. ഞാനിപ്പോൾ ഒരു പാൻ അടുപ്പത്തിൽ വെച്ചേക്കുവാണ്. ഇതിലേക്ക് നമുക്ക് അര കപ്പോളം പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതും നമ്മൾ മറ്റേതിന് ചെയ്തതുപോലെ തന്നെ കാരമലൈസ് ചെയ്താണ് ആദ്യം എടുക്കുന്നത്. അപ്പം നമ്മൾ ചെറിയ ഫ്ലെയിമിൽ ഒന്ന് കാരമലൈസ് ചെയ്ത് ആദ്യം എടുക്കാം. ഇപ്പം നമ്മുടെ പഞ്ചസാര നന്നായിട്ട് കാരമലൈസ് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 50 ഗ്രാമോളം സോൾട്ടഡ് ബട്ടറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി മിക്സ് ചെയ്ത് വരുമ്പോൾ നമുക്ക് പഞ്ചസാര ഇങ്ങനെ കട്ട പിടിക്കുന്ന പോലെ തോന്നും, പക്ഷേ അത് കുഴപ്പമില്ല. നന്നായി മിക്സ് ആയി വരുമ്പോൾ അത് മെൽറ്റായിട്ട് വന്നിട്ടുണ്ടാകും. ഇത് രണ്ടും കൂടെ നന്നായി മിക്സ് ആകുമ്പോൾ ഇതിലേക്ക് നമുക്കൊരു അരക്കപ്പോളം ഫ്രഷ് ക്രീമാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഫ്രഷ് ക്രീം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വിപ്പിംഗ് ക്രീം ആയാലും ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. ഇങ്ങനെ കട്ട പിടിക്കണമെന്ന് തോന്നിയാലും കുഴപ്പമില്ല കേട്ടോ, നമുക്ക് മിക്സ് ആയി വരുമ്പോൾ അത് കറക്റ്റ് സോസ് രൂപത്തിലേക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ എല്ലാം നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി കുറച്ച് കട്ടയൊക്കെ ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒന്ന് അരിച്ച് പാത്രത്തിലേക്ക് ഇതുപോലെ മാറ്റിയെടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. നമ്മുടെ പ്രാലൈൻ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിൽ നിന്ന് ഒന്ന് വിടിവിപ്പിച്ചെടുത്തിട്ട് ഒന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാട് പൊടിഞ്ഞു പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു 1.5 കപ്പോളം വിപ്പിംഗ് ക്രീമാണ് കേട്ടോ ബീറ്റ് ചെയ്തെടുത്തത്. അതിൽ നിന്ന് നമുക്ക് ഫില്ലിങ്ങിന് ആവശ്യമായിട്ടുള്ള കുറച്ച് മാറ്റിയിട്ട് അതിലേക്ക് ഞാൻ നമ്മുടെ ബട്ടർ സ്കോച്ചിൻ്റെ എസെൻസ് ഒരു 1/2 ടീസ്പൂണോളം ഒഴിച്ചിട്ടുണ്ട് ടൈഗറിൻ്റെ തന്നെ. ഇനി നമുക്കിതൊന്ന് ബീറ്റ് ചെയ്ത് എടുക്കാം. അടുത്തായിട്ട് നമുക്ക് കേക്ക് ഫ്രോസ്റ്റ് ചെയ്തെടുക്കാം. അതിലേക്ക് ഞാനിപ്പോൾ ഒരു ബോർഡ് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കേക്കിൻ്റെ ഒരു ലെയർ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ 3 ആയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മൾ ആ എസൻസ് ആഡ് ചെയ്തുകൊണ്ട് കേക്കിന് ഒരു പ്രത്യേക നല്ല കളർ വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ 1/2 കപ്പ് ഷുഗറും പിന്നെ അതേപോലെ തന്നെ 1/4 കപ്പോളം വെള്ളത്തിൽ ഒന്ന് മിക്സ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഇനി നന്നായിട്ട് നമുക്കിത് കേക്ക് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഫസ്റ്റ് ലെയർ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒരു പൈപ്പിംഗ് ബാഗിൽ നമുക്ക് ഇട്ടിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തേക്കും ഒരേ അളവിലേക്ക് നമുക്ക് ക്രീം പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സോസ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 2 സ്പൂണോളമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് സ്പ്രെഡ് ചെയ്ത് എടുക്കാം. ഒരിക്കലും ചൂടോടെ നമ്മൾ സോസ് കേക്കിൽ അപ്ലൈ ചെയ്യരുത് കേട്ടോ. ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് ചെയ്യാൻ പാടുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ പ്രാലൈൻ ഇട്ട് കൊടുക്കാം. നമ്മൾ മിക്സിയിൽ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു, അത് ഇനി 2-3 സ്പൂൺ ഇട്ട് കൊടുത്ത് നമുക്ക് സെറ്റ് ചെയ്യാം. ഇനി നമുക്കിതേപോലെ തന്നെ അടുത്ത ലെയറും വെച്ച് സെറ്റ് ചെയ്തെടുക്കാം. ഇതേപോലെ തന്നെ ഷുഗർ സിറപ്പും ക്രീമും സോസും പ്രാലൈനൊക്കെ വെച്ചിട്ട് നമുക്ക് 3 ലെയറും സെറ്റ് ചെയ്ത് എടുക്കാം. ഇപ്പോൾ ക്രം കോട്ടിട്ട് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 10-15 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റ് ചെയ്യാം. അതിനുശേഷം പുറമേയുള്ള കോട്ട് ഇട്ടാൽ മതിയാകും. ഇനി നമുക്ക് ഫൈനലായിട്ടുള്ള കോട്ടിടാം. ഞാനിപ്പം വൈറ്റ് ക്രീമിലേക്ക് ചെറുതായിട്ടൊരു 2 ഡ്രോപ്പ് ഓറഞ്ച് കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫുള്ളായിട്ടൊരു പൈപ്പിംഗ് ബാഗിലിട്ടിട്ട് റൗണ്ട് ചെയ്ത് ക്രീം ഇടാം. ഇപ്പോൾ ഞാനിപ്പോൾ ഫുള്ളായിട്ട് ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിൽ ജസ്റ്റ് നമ്മുടെ ഒരു സ്ക്രാപ്പർ വെച്ചിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനൊക്കെ കൊടുക്കാം. ഡിസൈനൊക്കെ ചെയ്ത് സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ബാക്കി വന്ന ഉണ്ടായിരുന്ന സോസ് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കും. അതേപോലെ തന്നെ ക്രംസ് ഉണ്ടായിരുന്നത് സൈഡിലിട്ട് കൊടുത്തു. പിന്നെ വൈറ്റ് കളർ വെച്ചിട്ട് ജസ്റ്റ് സൈഡിലൊരു സിമ്പിൾ ഡിസൈനും കൂടി കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ ഒരു റെസിപ്പിയിൽ ബട്ടർ സ്കോച്ചിൻ്റെ കേക്ക് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ ബെല്ലൈക്കണും കൂടി മറക്കാതെ പ്രസ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ ബൈ.